നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. രണ്ട് മന്ത്രിമാരും ഒരു മന്ത്രിയും മാത്രമുള്ള NCPയും CPIMൽ വന്നതിനുശേഷം കേഡർ സ്വഭാവമുള്ള രാഷ്ട്രീയ പാർട്ടിയാകാൻ തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് എം CPIMനെ പോലെ തന്നെ സംഘടനാ സംവിധാനവും കേഡർ സ്വഭാവമുള്ള രാഷ്ട്രീയ പാർട്ടിയാകുന്നതിലേക്ക് വേണ്ടി പ്രവർത്തകർക്കോട് മെമ്പർഷിപ്പ് ചേർക്കാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുവാനും തീരുമാനിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് LDFലെ മറ്റൊരു ഘടകകക്ഷിയായ NCPയും കൂടി ഇതുപോലുള്ള കേഡർ സ്വഭാവത്തിൻ്റെ രാഷ്ട്രീയ സംവിധാനത്തിലേക്ക് മാറുന്നത്. ഇനി മന്ത്രിയുമായി ഇടപെടുന്നതിലുണ്ടെങ്കിൽ പാർട്ടി വഴി മാത്രം മതി എന്നാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാന പ്രസിഡന്റ് PCchacko പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നത്. പാർട്ടി പ്രവർത്തകർക്ക് എന്തെങ്കിലും സർക്കാരിൽ നിന്നും ആനുകൂല്യം ലഭിക്കുന്നതിലേക്കോ വേണ്ടിയോ മന്ത്രി എന്തെങ്കിലും ശുപാർശ ചെയ്യുന്നതിലേക്കോ വേണ്ടി ഉണ്ടെങ്കിൽ ജില്ലാ പ്രസിഡന്റുമാരിൽ നിന്നും കത്തുവാങ്ങി ജില്ലാ പ്രസിഡന്റുമാർ അത് സംസ്ഥാന കമ്മിറ്റിക്ക് അയക്കുകയും സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും അത് പരിശോധിച്ചതിന് ശേഷം മാത്രം മന്ത്രി ഓഫീസിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമായിരിക്കും ഇനി NCPയിൽ ഉണ്ടാകുക. ഇത് നേരത്തെ CPIMൽ മാത്രമാണ് നടന്നു വരുന്ന ഒരു പ്രക്രിയയായിരുന്നു. ഇത് ഇപ്പോൾ ഘടകകക്ഷികളിലും പിന്തുടരാനാണ് ഇപ്പോൾ സാധ്യത ഏറുകയാണ്. മന്ത്രി അടുത്തടുത്തായിട്ട് വിവാദങ്ങളിൽ ചെന്നു വീഴുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന കമ്മിറ്റിയിൽ ഈ ആശയം മുന്നോട്ട് വച്ചത്. പാർട്ടിയെയും പാർട്ടിയുടെ മന്ത്രിയും സംരക്ഷിച്ചു പിടിക്കുന്നതിലേക്ക് വേണ്ടി പാർട്ടി നേതൃത്വത്തിന് വലിയ ഉത്തരവാദിത്തമുണ്ട് എന്ന് PCchacko വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പാർട്ടിയെ തൻ്റെ കൈക്കുള്ളിലാക്കാൻ വേണ്ടിയിട്ടാണ് PCchacko ശ്രമിക്കുന്നതെന്ന് മറുവിഭാഗം നേതാക്കളും ആരോപണം ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ NCP ജില്ലാ കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചപ്പോൾ 7 ജില്ലകളിലാണ് കോൺഗ്രസ് വിട്ടുവന്ന തൻ്റെ അനുയായികളെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് എന്ന് PCchakkoയ്ക്കെതിരെ വലിയ ആരോപണം മറുവിഭാഗം ഉയർത്തുന്നുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങൾക്കൊന്നും കഴമ്പില്ല എന്നാണ് PCchakkoയുടെ വാദം. കോഴിക്കോട് ജില്ലയിൽ മാത്രം ശശീന്ദ്രന് സ്വാധീനമുള്ളതിനാൽ PCchakkoയ്ക്കും ശശീന്ദ്രനും താല്പര്യമുള്ള ഒരാളെ ജില്ലാ പ്രസിഡന്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുണ്ടെന്നും മറുവിഭാഗം വാദിക്കുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ തങ്ങൾക്കുള്ള സ്വാധീനം ഉയർപ്പിക്കുന്നതിലേക്ക് വേണ്ടിയും തങ്ങൾ ഒരു ഇടതുപക്ഷ അനുഭാവ സ്വഭാവമുള്ള കക്ഷിയാണ് എന്ന് തെളിയിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് NCP ഈ തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത്.